ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇന്നലത്തെ ഒരു വീഡിയോയുടെ കണ്ടിന്യൂഷൻ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് യൂട്യൂബിൽ പുതിയതായിട്ട് വരുന്ന ആൾക്കാർ ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്സ് ആണ്. ഇത് മനഃപൂർവ്വമായിട്ട് ചെയ്യുന്ന മിസ്റ്റേക്സ് ഉണ്ട്, അതേപോലെ തന്നെ ചിലർ അറിയാതെ ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്സും ഉണ്ട്. അപ്പം ഞാൻ ഈ ഒരു മിസ്റ്റേക്സ് എല്ലാം തന്നെ ഞാനൊരു 10, 13, 15 മിസ്റ്റേക്സ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു മിസ്റ്റേക്സ് എല്ലാം തന്നെ എല്ലാവരും, മിക്കവാറുള്ള എല്ലാവരും തന്നെ ചെയ്യുന്നതാണ്. ഞാൻ ഇതിൽ കൂടുതലും ഒരു പകുതി കൂടുതലുള്ള മിസ്റ്റേക്സ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കറക്റ്റാക്കി കഴിഞ്ഞിട്ടാണ് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വന്നു തുടങ്ങിയത്. അപ്പം ഈ ഒരു വീഡിയോ യൂട്യൂബേഴ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് ഇങ്ങ് പോവാം. അതിൽ ആദ്യത്തെ ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞത്, നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് മോണിറ്റൈസേഷൻ, അതായത് ഏണിങ്സ് മാത്രം പ്രതീക്ഷിച്ച് യൂട്യൂബ് ചാനൽ തുടങ്ങും. അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ നിലനിൽക്കാൻ സാധിക്കത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രഗ്ലിംഗ് ആണ് ഇപ്പം. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം ഒരുപാട് യൂട്യൂബ് ചാനൽസ് ഉണ്ട്. വളരെ നല്ല വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഏണിങ്സ് വരുള്ളൂ, അല്ല വ്യൂസ് വരുള്ളൂ. വ്യൂസ് അനുസരിച്ചാണ് നമുക്ക് ഏണിങ്സ് അതിൻ്റെ ഒരു റേഷ്യോയിലാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുക. ഏണിങ്സ് മാത്രം പ്രതീക്ഷ കൊണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാതിരിക്കുക. ഏണിങ്സ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വരുന്ന ഒരു സംഭവം മാത്രമാണ്. രണ്ടാമത്തെന്ന് പറയുന്നത് വോയിസ് ക്വാളിറ്റിയാണ്. പല വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ വോയിസ് ക്വാളിറ്റി വളരെ കുറവായിരിക്കും. കാരണം ചില വീഡിയോസിൽ വോയിസ് ക്വാളിറ്റി കൊള്ളത്തെങ്കിലും അവരെങ്ങനെ എടുത്ത് അപ്ലോഡ് ചെയ്യും. അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നിങ്ങളുടെ വീഡിയോസ് അപ്പോൾ അവർ ഓൺ ചെയ്ത് നോക്കിയിട്ട് വോയിസ് ക്വാളിറ്റി കൊള്ളാത്തതുകൊണ്ട് ക്യാൻസൽ അടിച്ചിട്ട് പോകും. അപ്പോൾ നിങ്ങളുടെ വാച്ച് ടൈം കുറയും. വാച്ച് ടൈം കുറഞ്ഞതനുസരിച്ച് നിങ്ങളുടെ വീഡിയോസ് റാങ്ക് ചെയ്യാനുള്ള പോസിബിലിറ്റി വളരെയധികം കുറയും. അപ്പോൾ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വോയിസ് ക്വാളിറ്റി. വോയിസ് ക്വാളിറ്റി നിങ്ങൾ ഒരു മൈക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക സ്റ്റാർട്ടിങ്ങിൽ തന്നെ. എന്നിട്ടും വോയിസ് ക്വാളിറ്റി വളരെ നല്ല വോയിസ് ക്വാളിറ്റിയിൽ തന്നെ വീഡിയോസ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെയ്ത് തുടങ്ങുക. ഓക്കെ, ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ടോപ്പിക് ഡൈവേഴ്സൺ ആണ്. ടോപ്പിക് ഡൈവേഴ്സൺ എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പം ഒരു ടെക്കിലാണ് നിങ്ങൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത് വിചാരിക്കുക. പല ആൾക്കാരും 10-20 വീഡിയോസ് ഇട്ട ശേഷം വ്യൂസ് കിട്ടുന്നില്ല എന്ന് കാണുന്ന സമയത്ത് ടോപ്പിക്ക് മാറ്റും. അതായത് നിങ്ങളുടെ ടോപ്പിക്ക് മാറ്റി വേറെ ടോപ്പിക്ക് ചെയ്യും. അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾ ഒരു ഒരു ടോപ്പിക്കാണ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ടോപ്പിക്ക് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുക. നിങ്ങൾ റെഗുലറായിട്ട് വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സക്സസ് ആവുന്നുള്ള 100% ഗ്യാരണ്ടീഡാണ്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഇറഗുലർ വീഡിയോസ്, അതായത് ഇറഗുലറായിട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യുക. നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത് വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പർട്ടിക്കുലർ ഇൻ്റർവൽ ഓഫ് ടൈമിൽ വീഡിയോസ് പോസ്റ്റ് ചെയ്യുക. അതായത് നിങ്ങൾ ഇന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് നാളെയും പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇന്നൊരു ഒരു കൃത്യമായിട്ട് ടൈം വയ്ക്കുക, അത് പോസ്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ നാളെ ഒരു കൃത്യമായ ടൈമിൽ പോസ്റ്റ് ചെയ്യുക. അത് നിങ്ങൾക്ക് നാളെ പറ്റത്തില്ലെങ്കിൽ മറ്റന്നാളിൽ, അതായത് രണ്ട് ദിവസം ഗ്യാപ്പ് ഇട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ മൂന്ന് ദിവസം ഗ്യാപ്പ് ഇട്ട് പോസ്റ്റ് ചെയ്യുക. ഒരു റെഗുലറായിട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക എപ്പോഴും. ഞാൻ അടുത്തെന്ന് പറഞ്ഞാൽ തംബ്നെയിലാണ്. ഞാൻ ഇന്ന് നോക്കിയപ്പോഴാണ് ഏകദേശം എൻ്റെ വീഡിയോസ് 135,000 പേരെടുത്ത് എത്തുന്നുണ്ട്. അതിൽ 20,000 പേര്, ഇപ്പോൾ 20,000 പേരിൻ്റെ അടുത്ത് മാത്രമേ എൻ്റെ വീഡിയോസ് കാണുന്നുള്ളൂ. അത് ചിലപ്പോൾ എൻ്റെ തംബ്നെയിൽ കൊണ്ടാവാം, എൻ്റെ തംബ്നെയിൽ ഇൻട്രസ്റ്റിംഗ് ആവാത്തതുകൊണ്ടായിരിക്കാം ആൾക്കാരെന്നെ കാണത്ത. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തംബ്നെയിൽ മാക്സിമം അട്രാക്റ്റീവായിട്ട് വെക്കാൻ നോക്കുക. ഓക്കെ, അതായത് രണ്ട് ടൈപ്പിലുള്ള ആൾക്കാരാണ് നമുക്കുള്ളത്. ഒന്ന് തംബ്നെയിൽ നോക്കിയിട്ട് വീഡിയോസ് കാണും, രണ്ടാമത്തത് ടൈറ്റിൽ നോക്കി വീഡിയോസ് കാണുന്നവർ. അപ്പോൾ തംബ്നെയിൽ നോക്കി വീഡിയോസ് കാണുന്നവരുടെ വ്യൂസ് നമുക്ക് കിട്ടാതെ പോകരുത്. അതുകൊണ്ട് തന്നെ തംബ്നെയിൽ വളരെ നല്ല അട്രാക്റ്റീവായിട്ട് വെക്കാൻ ശ്രമിക്കാം. അടുത്തതെന്ന് പറയുന്നത് കോപ്പിറൈറ്റ് കണ്ടന്റ്. നിങ്ങൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റാർട്ടേഴ്സ് ആണെങ്കിൽ മോണിറ്റൈസേഷൻ കിട്ടുന്നിടം വരെ എങ്കിലും കോപ്പിറൈറ്റായിട്ടുള്ള ഒരു കണ്ടന്റും ഇടാതിരിക്കുക. കാരണം കോപ്പിറൈറ്റ് കണ്ടന്റ് വന്നു കഴിഞ്ഞാൽ തന്നെ യൂട്യൂബ് റിവ്യൂ ചെയ്യുന്ന സമയം ഒരുപാട് ടൈം എടുക്കും റിവ്യൂ ചെയ്യാൻ. അതേപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരും. ഓക്കെ, അപ്പോൾ കോപ്പിറൈറ്റായിട്ടുള്ള ഒരു കണ്ടന്റ് യൂസ് ചെയ്യരുത്. നിങ്ങളുടെ കാര്യം മനസ്സിലാക്കുക, ഒരു സെക്കൻഡെങ്കിലും കോപ്പിറൈറ്റായിട്ടുള്ള എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെങ്കിൽ അത് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരും. 3 മാസത്തേക്ക് നിങ്ങൾക്ക് ആ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് നിങ്ങളുടെ ചാനലിൽ കിടക്കും. 3 മാസം നിങ്ങൾക്ക് ഒരു പണിയും ചെയ്യാൻ പറ്റത്തില്ല. അതായത് 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നാൽ പോലും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് കോപ്പിറൈറ്റായിട്ടുള്ള ഒരു കണ്ടന്റും നിങ്ങളുടെ വീഡിയോസിൽ പോസ്റ്റ് ചെയ്യരുത്. ഇനി നമ്മുടെ മ്യൂസിക്കിൻ്റെ കാര്യമാണ്. മ്യൂസിക് യൂസ് ചെയ്യരുത്. നിങ്ങൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടുന്നിടവരെയെങ്കിലും മ്യൂസിക് യൂസ് ചെയ്യാതിരിക്കുക. NCS മ്യൂസിക്, NCS നോൺ കോപ്പിറൈറ്റഡ് സൗണ്ട്സ് നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അവിടെ നിങ്ങൾക്ക് മ്യൂസിക് യൂസ് ചെയ്യാം നിങ്ങളുടെ ചാനലിൽ. പക്ഷേ ബെറ്റർ എന്ന് പറയുന്നത് നിങ്ങൾ മോണിറ്റൈസേഷൻ കിട്ടുന്നത് വരെയെങ്കിലും മ്യൂസിക് യൂസ് ചെയ്യാതെ തന്നെ ചെയ്യുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വോയിസ് ക്വാളിറ്റി നല്ലതുപോലെ കൂട്ടുക. വോയിസ് ക്വാളിറ്റി നല്ലത് വെച്ചിട്ട് ചെയ്യുക. പലരും ഈ ബാക്ക്ഗ്രൗണ്ടിൽ നോയ്സ് കളയാൻ വേണ്ടിയാണ് മ്യൂസിക് ആഡ് ചെയ്യുന്നത്. വോയിസ് ക്വാളിറ്റി കൂട്ടിയിട്ട് നല്ല വീഡിയോസ് ചെയ്യുക. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. മോണിറ്റൈസേഷൻ കിട്ടുന്നിടം വരെ
കോപ്പി റൈറ്റഡ് ആയിട്ടോ നോൺ കോപ്പി റൈറ്റഡ് ഉള്ള ഒരു മ്യൂസിക്കും യൂസ് ചെയ്യാതിരിക്കുക. കാരണം ഈ പല എൻ സി എസ് മ്യൂസിക് ഇല്ല, ചില സൈറ്റ് ഒക്കെ ഉണ്ട് കോപ്പി റൈറ്റ് മ്യൂസിക് നോൺ കോപ്പി റൈറ്റ് മ്യൂസിക് പ്രൊവൈഡ് ചെയ്യുന്ന സൈറ്റ് ഉണ്ട്. കുറച്ച് ആൾ ചെയ്യുന്ന സമയത്ത് അത് കോപ്പി റൈറ്റ് വരുന്നുണ്ട്, കോപ്പി റൈറ്റ് ക്ലെയിം വരുന്നുണ്ട്. അതുകൊണ്ട് മോണിറ്റൈസേഷൻ കിട്ടുന്നവരാരെങ്കിലും മ്യൂസിക് യൂസ് ചെയ്യാതിരിക്കുക. ഓക്കെ, അടുത്തെന്ന് പറഞ്ഞാൽ ഹാക്കിംഗ് വീഡിയോസ്. ഇത് മോണിറ്റൈസേഷൻ കിട്ടുന്നിടം വരെയുള്ള കാര്യമാണ്. ഹാക്കിംഗ് വീഡിയോസ് ഇടാതിരിക്കുക മോണിറ്റൈസേഷൻ കിട്ടുന്നിടം വരെ. കോപ്പി റൈറ്റ് സ്ട്രൈക്ക് നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ പുതിയ വീഡിയോസ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം അങ്ങനത്തെ കണ്ടന്റ് ഒന്നും യൂട്യൂബിൽ ഇടരുത്. കോപ്പി റൈറ്റ് സ്ട്രൈക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇനി അടുത്തെന്ന് പറഞ്ഞാൽ പെയ്ഡ് സോഫ്റ്റ്വെയർസ് എങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടും, എങ്ങനെ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം അങ്ങനത്തെ വീഡിയോസ് ഒന്നും യൂട്യൂബിൽ ഇടരുത്. അതും നിങ്ങൾക്ക് ഡയറക്റ്റ് കോപ്പി റൈറ്റ് സ്ട്രൈക്ക് കിട്ടാൻ ചാൻസ് ഉള്ള ഒരു സംഭവമാണ് കേട്ടോ. അങ്ങനത്തെ വീഡിയോസ് ഒന്നും തന്നെ യൂട്യൂബിൽ നിങ്ങൾ ഇടാതിരിക്കുക. അറ്റ്ലീസ്റ്റ് മോണിറ്റൈസേഷൻ കിട്ടുന്നിടം വരെയെങ്കിലും നിങ്ങൾ ഈ ഒരു വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാതിരിക്കുക. ഇനി സപ്പോർഷപ്പ്, ഈ ഒരു സംഭവം ഭയങ്കര കോമൺ ആണ്. കോമൺ എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവരും ഞാനും ചെയ്തിട്ടുള്ള കാര്യമാണ്. ആദ്യത്തെ ഒരു 100 സബ്സ്ക്രൈബേഴ്സ് വരെ ഞാൻ ചെയ്തൊരു കാര്യമാണ് ഈ സപ്പോർട്ട് സബ് എന്ന് പറയുന്ന സംഭവം. അതായത് ഒരിടത്ത് തോന്നുന്നു സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നു, അപ്പം നമ്മൾ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യുന്ന പരിപാടി അത് ഒഴിവാക്കുക. കാരണം സപ്പോർട്ട് സബ് യൂട്യൂബ് സപ്പോർട്ട് ചെയ്യുന്നത്, യൂട്യൂബിൻ്റെ ഗൈഡ് ലൈൻസ് പറയുന്ന പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനലിലെ ഒരാളെ കൊണ്ട് ഫോഴ്സ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാനോ അതേപോലെ തന്നെ നമ്മളെ വീഡിയോസിനെ ഫോഴ്സ് ചെയ്ത് കാണിക്കാനോ പാടില്ല എന്ന് യൂട്യൂബിൻ്റെ ഗൈഡ് ലൈൻസ് പറയുന്നുണ്ട്. അത് യൂട്യൂബിന് മനസ്സിലാകുകയാണെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടാനോ അതേപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ റീച്ച് കൂട്ടാനോ അവർ ശ്രമിക്കത്തില്ല. അതേപോലെ തന്നെ ഒരു ഭയങ്കരമായൊരു മിസ്റ്റേക്കാണ് നിങ്ങളുടെ ചാനലിൻ്റെ മറ്റുള്ള ചാനലിൻ്റെ വീഡിയോസിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പോയിട്ട് നിങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് കൊടുക്കുക എന്നുള്ളത്. അതൊരു കാരണവശാലും ചെയ്യരുത്. നിങ്ങളുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്, മോണിറ്റൈസേഷൻ കിട്ടാനുള്ള ചാൻസും വളരെയധികം കുറവാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, മറ്റുള്ള വീഡിയോസിൻ്റെ ചാനലിൻ്റെ വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് ഒരിക്കലും ലിങ്ക് പേസ്റ്റ് ചെയ്യാതിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാതിരിക്കുക. നിങ്ങൾക്ക് വേറെ കമൻസ് ഒക്കെ ചെയ്യാം. കമൻസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻഗേജ്മെൻറ്റ് കൂട്ടാം. കമൻസ് ചെയ്തിട്ട് അങ്ങനെ ഇഷ്ടപ്പെടുന്നവർ വന്നിട്ട് നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തോട്ടെ, കമൻറ്റ് ചെയ്യാം. അല്ലാതെ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുന്നു പറഞ്ഞ് ഒരിക്കലും കമൻറ്റ് ചെയ്യരുത്. ഓക്കെ, അടുത്തെന്ന് പറഞ്ഞാൽ കമൻസ് ആണ്. കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ സൂക്ഷിക്കാം. കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ നെഗറ്റീവ് കമൻസ് പോയിട്ട് വേറെ ചാനലിനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരു ഓപ്ഷൻ ഉണ്ട്, ഫ്ലാഗ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളുടെ കമൻസിനെ ഫ്ലാഗ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരാം, അല്ലെങ്കിൽ നിങ്ങളുടെ ചാനൽ ബാൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ കമൻസ് കമ്മ്യൂണിറ്റി ഗൈഡലൈൻസ് ശ്രദ്ധിക്കുക കമൻസ് ചെയ്യുന്ന സമയത്ത്. ബെറ്ററായിട്ട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ യൂട്യൂബ് ചാനൽ, അതായത് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ നിന്നും വീഡിയോസ് കാണുന്നത് ഒഴിവാക്കുക. നിങ്ങൾക്ക് വേറെ ഇമെയിൽ ഐ ഡി വെച്ചിട്ട് അതിനകത്ത് ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾ യൂട്യൂബ് ചാനലിലെ വീഡിയോസ് കാണുക. അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. ഇനി ഷെയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഇനിഷ്യൽ സമയത്ത് ഷെയർ ചെയ്യുമ്പോൾ വാട്സപ്പിലും ഫേസ്ബുക്കിലും എല്ലാം ഷെയർ ചെയ്യാറുണ്ട്. ഓക്കെ, ഷെയർ ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ വീഡിയോസ് കറക്റ്റായിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ കറക്റ്റായിട്ടുള്ള ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുക. അതായത് ടെക്നോളജി സംബന്ധമായിട്ടുള്ള ഗ്രൂപ്പാണെങ്കിൽ അവിടെ മാത്രം ഷെയർ ചെയ്യുക നിങ്ങളുടെ വീഡിയോസ്. കാരണം നിങ്ങളിപ്പം വേറൊരു ഗ്രൂപ്പിൽ കൊണ്ടുവന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു പ്രശ്നം വരുന്നത് ജസ്റ്റ് ആൾക്കാരിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഓപ്പൺ ചെയ്തിട്ട് അപ്പം തന്നെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാച്ച് ടൈം കൂടത്തില്ല. വാച്ച് ടൈം കൂടത്തില്ല, നിങ്ങൾക്ക് വ്യൂസും കൂടും. അപ്പം അതിനനുസരിച്ചുള്ളൊരു റേഷ്യോ ഉണ്ട്, ഇത്ര പേര് കണ്ടിട്ടുണ്ടോ അതിനെ ഇത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ആവറേജ് വാച്ച് ടൈം എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്. ഈ ആവറേജ് വാച്ച് ടൈം കൂടുന്നതിനനുസരിച്ച് നിങ്ങളുടെ വീഡിയോസിന് റീച്ചും കൂടും. അപ്പോൾ ഈ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ക്ലോസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ആവറേജ് വാച്ച് ടൈം എന്ന് പറയുന്നത് കുറയുവാണ്. കുറഞ്ഞ സമയത്ത് നിങ്ങളുടെ വീഡിയോസിൻ്റെ റാങ്ക് ചെയ്യാനോ അല്ലെങ്കിൽ റീച്ച് ചെയ്യാനുള്ള ഒരു പ്രോബിലിറ്റി ഒക്കെ വളരെയധികം കുറയും. അപ്പം പിന്നെ ബ്രൗസ് ഫീച്ചർ, പിന്നെ നിങ്ങൾക്ക് വേറെ അറിയാൻ തരത്തില്ല, യൂട്യൂബിലെ ബ്രൗസ് ഫീച്ചർ എന്നൊരു ഫീച്ചറുണ്ട്. അതേപോലെ തന്നെ എക്സ്റ്റേണൽ സോഴ്സസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ബ്രൗസ് ഫീച്ചർ, അതായത് യൂട്യൂബിൽ നിന്നും കിട്ടിയ വ്യൂസ് ആയിരിക്കണം, യൂട്യൂബിൽ നിന്നും കിട്ടുന്ന വാച്ച് ടൈം ആയിരിക്കണം കൂടുതൽ. മറ്റേതാണെങ്കിൽ, അതായത് എക്സ്റ്റേണൽ സോഴ്സിൽ നിന്ന് കിട്ടുന്ന വാച്ച് ടൈമാണ് കൂടുതലെങ്കിൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ഡിസേബിൾ ആയിരിക്കും, കിട്ടത്തില്ല. ഇനി ലാസ്റ്റായിട്ട് പറയാനുള്ളത്, കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നു, ചിലതൊക്കെ വിട്ടിട്ടുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ ഓർമ്മ കിട്ടിയില്ല. ഞാൻ ഒരു 10-15 ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, അതാണ് നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞത്. ഇനി ക്ലിക്ക് ബെയ്റ്റ് ആയിട്ടുള്ള തംബ്നെയിൽ, അതേപോലെ തന്നെ ടൈറ്റിൽ, ക്ലിക്ക് ബെയ്റ്റ് തംബ്നെയിൽസ് ഒഴിവാക്കുക, മോണിറ്റൈസേഷൻ നിങ്ങൾക്ക് കിട്ടത്തില്ല. അത് യൂട്യൂബിൻ്റെ ഈ ഇടയ്ക്ക് വന്ന ഒരു നിയമത്തിലുള്ള ഒരു പോളിസിയിലുള്ളതാണ്. ക്ലിക്ക് ബെയ്റ്റ് ആയിട്ടുള്ള തംബ്നെയിൽ അവർ കണ്ടുപിടിക്കുകയാണെങ്കിൽ അവർക്ക് തീർച്ചയായും, ക്ലിക്ക് ബെയ്റ്റ് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ തംബ്നെയിൽ വേറൊരു കാര്യവും വീഡിയോസിൽ വേറൊരു കാര്യം ആണെങ്കിൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. അതേപോലെ തന്നെ ടൈറ്റിൽ, ടൈറ്റിൽ മിസ്ലീഡ് ചെയ്യാതിരിക്കുക, മിസ്ലീഡ് ചെയ്യുന്ന ടൈറ്റിൽ ഇടാതിരിക്കുക. അപ്പം അതായത്
ഒരു ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോയുടെ ടൈറ്റിൽ വേറെ ഒന്നും കൊടുക്കാതിരിക്കുക. നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് തന്നെ ടൈറ്റിലേക്ക് കൊടുക്കുക. നിങ്ങളുടെ വീഡിയോസിന് റീച്ച് വരും. റെഗുലറായിട്ട് നിങ്ങൾ വീഡിയോസ് ചെയ്താൽ മതി. വളരെയധികം നല്ലതായിട്ട് നല്ല ക്വാളിറ്റിയിൽ വീഡിയോസ് ചെയ്യാൻ നോക്കുക. നല്ല കണ്ടന്റ് എടുത്ത് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്ര മാത്രം. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.